നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പ്രോൺസ് റോസ്റ്റ് ആണ്, ചെമ്മീൻ റോസ്റ്റ്. ഇതിനു വേണ്ടിയുള്ള ചേരുവകൾ ഇവയാണ്: കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ജീരകം പൊടിച്ചത്, മുളക് പൊടി, ഗരം മസാല, നാരങ്ങ, ഉപ്പ്, പുതിനയില, മല്ലിയില, പെരിഞ്ചീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവായില, കുരുമുളകും. ആദ്യമായി നമ്മൾ ചെമ്മീന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. മാരിനേഷന് വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, കുരുമുളക് പൊടി, ജീരകം ചതച്ചത്. അത് നമ്മൾ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഉപ്പും നാരങ്ങ നീരും ഇവ ചേർത്തിട്ട് നമ്മൾ നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കും. ഏകദേശം ഒരു 40 മിനിറ്റ് തൊട്ട് 1 മണിക്കൂറിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് മാരിനേറ്റ് ആകുന്ന സമയം കൊണ്ട് നമ്മളിനി മസാല അടിക്കാൻ പോവുകയാണ്. നല്ല കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക, അതിലോട്ട് എണ്ണ ഒഴിക്കുക. ഇനിയും എണ്ണ ചൂടായതിന് ശേഷം സവാള ഇട്ട് വഴറ്റണം. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇപ്പം ഇത് വഴറ്റിയെടുക്കുന്നത്. അല്പം സമയം പിടിക്കും ഇത് നന്നായി വഴറ്റി കിട്ടാനായിട്ട്. ഇതിലോട്ട് ഇനി ഞാനിടാൻ പോകുന്നത് കറുവയില അല്ലെങ്കിൽ വഴനയിലയാണ്. ചെറിയൊരു പീസ് കറുവാപ്പട്ട, ഏലക്കായ് ഏകദേശം 4 എണ്ണമാണ് ഞാനിട്ട്, പിന്നെ കുരുമുളക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ചപ്പ് മണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലോട്ട് ഇനി നമ്മൾ തക്കാളി മുറിച്ച് വെച്ചത് അത് ആഡ് ചെയ്യണം. ഇനി അതും വഴറ്റുക നന്നായി. അടുത്തതായി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് അല്പം വലിയ കഷ്ണങ്ങളായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ അകത്തോട്ട് ഇനിയിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ പച്ചമുളക് അത് കീറിയത് ഇടുക. ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് കീറിയതിട്ടിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറുതായി വഴറ്റിയ ശേഷം ഇതിലോട്ട് ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയൊക്കെ ചെറുതായിട്ട് പിടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഇളക്കിയെടുക്കുക. ഫ്ലെയിം നന്നായി കുറച്ച് വെക്കുക. ഇപ്പം ഇനി ഇതിലോട്ട് ഇടാൻ പോകുന്നത് ചോപ്പ് ചെയ്ത് വെച്ച മിൻറ്റ് ലീഫാണ്. അതിന് മിൻറ്റ് ലീഫ്, കൊറിയാൻഡർ ലീഫ്, മല്ലിയില, അല്പം നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ഉണ്ടാക്കുന്ന ചെമ്മീൻ റോസ്റ്റ് ഇത് നമ്മുടെ കേരള സ്റ്റൈലല്ല, ഇത് ഒരു ഹൈദരാബാദി സ്റ്റൈൽ പ്രോൺസ് മസാലയാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ രുചിയിലാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെന്നില്ല. ഇനി നമ്മൾ ഈ മസാലയിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്യണം. ഇത് സൂക്ഷിച്ച് ഇളക്കുക. അടുത്തതായി നമ്മൾ ഇതിനകത്തോട്ട് 1 കപ്പ് തൈരാണ് ഇടുന്നത്. വലിയ പുളിയില്ലാത്ത തൈര്. അത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ലോ
ഫ്ലെയിമിൽ വേണം നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മളിത് പറ്റിച്ചെടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വളരെ ലോ ഫ്ലെയിമിൽ ഇത് കുറച്ചും കൂടെ പറ്റിച്ചെടുക്കുകയാണ്, ആ റോസ്റ്റിൻ്റെ ആ ഒരു പരുവത്തിൽ കിട്ടാനായിട്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ സീസൺ ചെയ്തെടുക്കേണ്ടതാണ്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമ്മളിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാൻ പോവുകയാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. സ്നേഹത്തോടെ കേര മലയാളി.